ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിച്ചുകൊള്ളുന്നു. അപ്പോൾ ഇതാദ്യമായിട്ട് നിങ്ങൾ കാണുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. ഓക്കെ, ഞാൻ എടുത്തിരിക്കുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ കൊച്ചു കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ചുമ, നിർത്താതെയുള്ള ചുമ, മൂക്കടപ്പ്, മൂക്കൊലിപ്പ് പോലുള്ള അസ്വസ്ഥതകൾ വരുമ്പോൾ നമ്മൾ ഓടിപ്പിടിച്ച് എന്ത് ചെയ്യണം എന്നൊരു ഐഡിയ ഇല്ലാതിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ പാരസെറ്റമോൾ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ പാരസെറ്റമോൾ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് ചൂട് കുറയാനൊക്കെ. പക്ഷേ ഈ മിക്ക കുഞ്ഞുങ്ങളും പാരസെറ്റമോളിൻ്റെ ആ ഒരു ടേസ്റ്റ് കാരണം അതങ്ങോട്ട് ഇറക്കത്തില്ല. ഇറക്കുന്ന ഉടനെ അങ്ങ് തുപ്പുകയാണ് അവർ ചെയ്യുന്നത്. നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ചെറിയ ചെറിയ പൊടിക്കൈകൾ, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് നമുക്കത് എഫക്റ്റീവായിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ളത്: നാരങ്ങ, ഹാഫ് സ്പൂൺ നാരങ്ങ, ഹാഫ് സ്പൂൺ തേന്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ചൊന്ന് പേര് തൊട്ട് കാണിക്കാൻ വേണ്ടി, പിന്നെ മഞ്ഞൾ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നൊരു മിശ്രിതമാക്കുക. അപ്പം ഇത് അര സ്പൂൺ നാരങ്ങ എടുക്കുക, അര സ്പൂൺ നാരങ്ങയുടെ നീരെടുക്കുകയാണെങ്കിൽ അര സ്പൂൺ തേന്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു അരിപ്പയ്ക്കകത്തൂടെ അരിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. കാരണം ഈ കുരുമുളകിൻ്റെ പൊടിയൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ വായിൽ തടയാൻ സാധ്യതയുണ്ട്. അതപ്പോൾ എല്ലാം കൂടെ നമുക്ക് ഒരു സ്പൂണ് കഷ്ടി എല്ലാം കൂടെ കാണും. അപ്പം അത് കുടിച്ചു കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ഞാനിതാദ്യം വിശ്വസിച്ചിരുന്നില്ല. അപ്പോൾ എൻ്റെ അമ്മയാണ് അപ്പോൾ ഇങ്ങനൊരു ഇത് കണ്ടത്. അപ്പോൾ ഈ ഒരു എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയ സംഭവമാണ്. അപ്പോൾ എനിക്കും ഇതുപോലെ പനി വന്നപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ ഹോസ്പിറ്റലൊന്നും പോവാതെ ഇത് തന്നെ യൂസ് ചെയ്ത് 2-3 നേരം തന്നെ യൂസ് ചെയ്തപ്പോൾ വലിയവർക്കും കൊള്ളാം, കുഞ്ഞുങ്ങൾക്കും കൊള്ളാം. കുഞ്ഞുങ്ങൾക്കാണ് ഏറ്റവും നല്ലത്. തേനിൻ്റെയൊക്കെ ടേസ്റ്റ് വരുമ്പോൾ ഏത് മടിയുള്ള കുഞ്ഞുങ്ങളാണേലും അതകത്താക്കിക്കോളും. അപ്പോൾ പെട്ടെന്നൊരു ചുമയോ നിർത്താതെ രാത്രി കിടന്ന് ഡ്രൈ കഫ് പോലൊക്കെ വരികയാണെങ്കിൽ ഇത് എഫക്റ്റീവായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾ വെറുതെ ഒരു കുറച്ച് തേൻ കൊടുത്ത് നോക്കൂ. കുഞ്ഞുങ്ങൾക്ക്, ചുമയുള്ള കുഞ്ഞുങ്ങൾക്ക് അത് നല്ല എഫക്റ്റീവായി. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പം ബൈ.